ഹലോ കൂട്ടുകാരി, എല്ലാവർക്കും ടാലൻ്റ് ഹണ്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നാം ക്ലാസ്സിന് കൈറ്റ് വിക്ടേഴ്സിൽ മാത്തമാറ്റിക്സ് ആയിരുന്നു അല്ലേ ഗണിതം. കൂട്ടുകാരി, ഇന്ന് ടീച്ചർ പ്രധാനമായും നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിച്ചത് എന്താണ്? അസെൻഡിങ് ഓർഡറും ഡിസെൻഡിങ് ഓർഡറും ആണ്. കൂട്ടുകാരെല്ലാവരും ഒന്ന് ഉറക്കെ പറയണേ, അസെൻഡിങ് ഓർഡർ, ഡിസെൻഡിങ് ഓർഡർ, ആരോഹണ ക്രമം, അവരോഹണ ക്രമം, ആരോഹണ ക്രമം, അവരോഹണ ക്രമം. കൂട്ടുകാരെ, ആദ്യം നമുക്ക് അസെൻഡിങ് ഓർഡർ, ആരോഹണ ക്രമം എന്താണെന്ന് നോക്കാം. കൂട്ടുകാരി, ചിത്രം ശ്രദ്ധിക്കൂ. ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറുകൾ, സംഖ്യകളൊന്ന് ഉറക്കെ പറയൂ. ഏതൊക്കെയാണ്? 15, 23, 45, 63, 97, 15, 23, 45, 63, 97, 15, 23, 45, 63, 97, 15, 23, 45, 63, 97. കൂട്ടുകാരി, ഇവിടെ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണ്? നമ്മൾ പടികൾ കയറി കയറി പോകുമ്പോൾ എങ്ങനെയാണ്? ചെറുതിൽ നിന്ന് വലുതിലേക്ക്, സ്മോളർ ടു ലാർജർ. അപ്പോൾ അസെൻഡിങ് ഓർഡർ എന്താണെന്ന് മനസ്സിലായല്ലോ. ചെറുതിൽ നിന്ന് വലുതിലേക്ക്, സ്മോളർ ടു ലാർജർ. കൂട്ടുകാരെ, ഇവിടെ ഏറ്റവും ചെറുത് ഏതാണ്? 15, 15 കഴിഞ്ഞാൽ അതിനേക്കാൾ വലുതായിട്ടുള്ളത് 23, 23 വലുതായിട്ടുള്ളത് 45, 45 വലുതായിട്ടുള്ളതാണ് 63, 63 വലുതായിട്ടുള്ളതാണ് 97. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ സ്മോളർ ടു ലാർജർ, ചെറുതിൽ നിന്ന് വലുതിലേക്ക്. അസെൻഡിങ് ഓർഡർ ആരോഹണ ക്രമം മാത്രമാണോ നമ്മൾ പഠിച്ചിട്ടുള്ളത്? അല്ല, ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പഠിച്ചിട്ടുള്ളത്? അതെ, അവരോഹണ ക്രമം. ഡിസെൻഡിങ് ഓർഡർ, ഡിസെൻഡിങ് ഓർഡർ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചു. കൂട്ടുകാരെ, ആരോഹണ ക്രമം, അസെൻഡിങ് ഓർഡർ ചെറുതിൽ നിന്ന് വലുതിലേക്കാണെങ്കിൽ ഡിസെൻഡിങ് ഓർഡർ എങ്ങനെയായിരിക്കും? അതെ, വലുതിൽ നിന്ന് ചെറുതിലേക്ക്. ഒരു കുട്ടി പടി കയറി കയറി പോവുകയാണെങ്കിൽ അത് എന്താണ്? ചെറുതിൽ നിന്ന് വലുതിലേക്ക് പടി കയറി കയറി പോവുകയാണെങ്കിൽ അത് അസെൻഡിങ് ഓർഡർ ആണ്, അത് ആരോഹണ ക്രമമാണ്. ഇവിടെ ഒരു കുട്ടി വീട്ടിൽ നിന്ന് പടി ഇറങ്ങി ഇറങ്ങി വരികയാണ്. ഓക്കെ, വലുതിൽ നിന്ന് പടികൾ, അതായത് സ്റ്റെപ്പുകൾ ഇറങ്ങി ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ കുട്ടി എങ്ങനെയാണ് വരുന്നത്? വലുതിൽ നിന്ന് ചെറുതിലേക്കാണ് അല്ലേ. 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45, 23, 50, 97, 63, 45,
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കൂട്ടുകാരെ, ഇവിടെ കുറച്ച് നമ്പറുകൾ തന്നിട്ടുണ്ട്. ആ നമ്പറുകൾ ഏതൊക്കെയാണ്? 502 502, 432 432, 324 324, 243 243, 234 234. ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറുകൾ. അല്ലേ കൂട്ടുകാരെ, ഇതെങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്? അതെ, അവരോഹണ ക്രമത്തിലാണ് അല്ലേ, ഡിസെൻഡിങ് ഓർഡറിലാണ്. എന്താണ് ഡിസെൻഡിങ് ഓർഡർ? എന്താണ്? അതെ, ലാർജർ ടു സ്മോളർ അല്ലേ, വലുതിൽ നിന്ന് ചെറുതിലേക്ക്, ഇതിനെയാണ് നമ്മൾ ഡിസെൻഡിങ് ഓർഡർ എന്ന് പറയുന്നത്. കൂട്ടുകാരെ, ഇനി ഇവിടെ കുറച്ച് നമ്പറുകൾ തന്നിട്ടുണ്ട്. ഇത് നമ്മൾ അവരോഹണ ക്രമത്തിൽ ഡിസെൻഡിങ് ഓർഡറിൽ എഴുതണം. ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക്, ലാർജർ ടു സ്മോളർ. ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറുകളൊന്ന് നമുക്ക് വായിച്ചു നോക്കാം. 321 132 123 231 312 213. 321 132 133 231 212 213. കൂട്ടുകാരെ, ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറൊന്ന് നമുക്ക് എഴുതി നോക്കാം. ഡിസെൻഡിങ് ഓർഡറിലെ വലുതിൽ നിന്ന് ചെറുതിലേക്ക്, ഏതാണ് ഇതിൽ ഏറ്റവും വലുത്? ആ 321 ആണ്. അത് എങ്ങനെ നമുക്ക് മനസ്സിലായി? ആദ്യം നമ്മൾ 100 സ്ഥാനം നോക്കി അല്ലെ, 100 പ്ലേസ് നോക്കി. അപ്പോൾ ഇവിടെ വലുതായിട്ട് വരുന്നത് ഏതാണ്? 3 ആണ്. 3 ഉള്ള 2 നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 321 312. കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ 10 സ്ഥാനം, 10 പ്ലേസ് നോക്കി. അപ്പോൾ ഇവിടെ 2 ആണ്, ഇവിടെ 1 ആണ്. 2 ആണ് ഏറ്റവും വലുത്. അപ്പോൾ ഏതാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ നമ്പർ? 321 ആണ്. നമ്മൾ 321 എഴുതി. അടുത്തതായിട്ട് വരുന്നത് 312 ആണ്. പിന്നെയോ, പിന്നെ ഏതാണ് വരുന്നത്? ആ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, 231 231. അത് കഴിഞ്ഞാൽ വരുന്നതാണ് 213. പിന്നെ ഏതാണ്? 232 223. ഇപ്പോൾ നമ്മൾ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതി അല്ലേ. കൂട്ടുകാർ, ഇവിടെ എന്തോ പറയുന്നുണ്ടല്ലോ. ആ, ടീച്ചർ ഇന്ന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസെൻഡിങ് ഓർഡർ തിരിച്ചിട്ടാൽ അസെൻഡിങ് ഓർഡറായി, അസെൻഡിങ് ഓർഡർ തിരിച്ചിട്ടാൽ ഡിസെൻഡിങ് ഓർഡറായി. കൂട്ടുകാർ ഇവിടെ ശ്രദ്ധിക്കണേ, ഇത് നമ്മൾ ഡിസെൻഡിങ് ഓർഡറാണ് എഴുതിയിട്ടുള്ളത്, വലുതിൽ നിന്ന് ചെറുതിലേക്ക്. ഇനി കൂട്ടുകാരെ, 123 നിന്ന് 323 പോവുകയാണെങ്കിൽ, നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടേക്ക് പോവുകയാണെങ്കിൽ അതെന്താണ്?
എന്താണ് കൂട്ടുകാരെ പറയൂ? ആ അത് അസെൻഡിങ് ഓർഡർ ആണ്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് അസെൻഡിങ് ഓർഡർ ആണ്. ഇനി നമ്മൾ 321 നിന്ന് 123 പോവുകയാണെങ്കിൽ അത് ഡിസെൻഡിങ് ഓർഡർ ആണ്. ഓക്കെ, അത് അവരോഹണ ക്രമമാണ്. ഇനി കൂട്ടുകാരെ ഇവിടെ കുറച്ച് നമ്പറുകൾ തന്നിട്ടുണ്ട്. 202, 284, 153, 143, 340. 202, 284, 153, 143, 340. കൂട്ടുകാരി, ഈ നമ്പർ നമുക്ക് ആരോഹണ ക്രമത്തിൽ അസെൻഡിങ് ഓർഡർ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതാം. കൂട്ടുകാരി, ഇവിടെ ഏറ്റവും ചെറുത് ഏതാണ്? ആ 143, 143. അതിനുശേഷം വരുന്നതാണ് 153, 153. ശേഷം 202, 284, 340. 202, 284, 314. ഈ കൂട്ടുകാരെ, 340 340 നിന്ന് 147 143 പോവുകയാണെങ്കിൽ അത് ഡിസെൻഡിങ് ഓർഡറായി മാറി, അല്ലേ? അവരോഹണ ക്രമമായി മാറി. നോക്കൂ, അവരോഹണ ക്രമത്തിൽ എഴുതിയത് നിങ്ങളും ഇതുപോലെയാണ് എഴുതിയിട്ടുള്ളത്. കൂട്ടുകാരെ, ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് തന്നിട്ടുള്ള പ്രവർത്തനം നോക്കാം. 3, 4, 5 എന്നീ സംഖ്യകൾ ആവർത്തിക്കാതെ മൂന്നക്ക സംഖ്യകൾ നിർമ്മിച്ച് ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും എഴുതുക. യൂസ് ദ ഡിജിറ്റ്സ് 3, 4, and 5 ടു ഫോം ആസ് മിനി 3-digit നമ്പേഴ്സ് ആസ് പോസിബിൾ. യു ക്യാൻ യൂസ് 1-digit ഓൺലി വൺസ് ഇൻ എ 3-digit നമ്പർ. റൈറ്റ് ദം ഇൻ അസെൻഡിങ് ആൻഡ് ഡിസെൻഡിങ് ഓർഡേഴ്സ്. കൂട്ടുകാരെ, 3, 4, 5 ഈ നമ്പർ ആവർത്തിക്കാൻ പാടില്ല, അതായത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ള മൂന്നക്ക സംഖ്യകൾ 3-digit നമ്പർ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് എത്ര ഉണ്ടാക്കാം മാക്സിമം? ആ 6 ഉണ്ടാക്കാം. ശരിയാണ്, 6 മൂന്നക്ക സംഖ്യകൾ ഉണ്ടാക്കാം. ആ 6 മൂന്നക്ക സംഖ്യകൾ നമ്മൾ ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും എഴുതണം. അസെൻഡിങ് ഓർഡറിലും ഡിസെൻഡിങ് ഓർഡറിലും എഴുതണം. കൂട്ടുകാരി, ഞാനിപ്പോൾ 3, 4, 5 ആ നമ്പർ ഉപയോഗിച്ച് 6 നമ്പറുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് നോക്കൂ. 345, 354, 435, 453, 543, 534, 345, 354, 435, 453, 543, 534. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഭാഗത്തായിട്ട് കാണാം ഞാൻ അത് ഡിസെൻഡിങ് ഓർഡറിൽ എഴുതിയിട്ടുണ്ട്, അവരോഹണ ക്രമത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇത് എഴുതി നോക്കണം. എന്നിട്ട് നിങ്ങൾ എഴുതിയത് ശരിയാണോ എന്ന് ഇത് നോക്കിയിട്ട് നിങ്ങൾ കറക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം എഴുതിയിട്ടുള്ളത് ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ ലാർജർ ടു സ്മോളർ ആണ്, വലുതിൽ നിന്ന് ചെറുതിലേക്കാണ്. അപ്പോൾ ഇവിടെ വലുതായിട്ടുള്ളത് ഏതാണ്? അതെ, 543 543. ചെറുതായിട്ടുള്ളതോ 345 345. അങ്ങനെ ഞാൻ വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അസെൻഡിങ് ഓർഡറിൽ ആരോഹണ ക്രമത്തിൽ എഴുതാം. ആരോഹണ ക്രമം എന്ന് പറഞ്ഞാൽ ചെറുതിൽ നിന്ന് വലുതിലേക്ക്. ഇവിടെ ചെറുത് 345 345 ആണ്, വലുതോ 543. അപ്പോൾ ഞാൻ 345 നിന്ന് 543 എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയാണോ എഴുതിയിട്ടുള്ളത്, നിങ്ങൾക്കും ഈ നമ്പറുകളാണോ കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ നിങ്ങൾ നോക്കണം. എന്നിട്ട് ഇത് നിങ്ങളുടെ ടീച്ചർക്ക് നല്ല വൃത്തിയിൽ എഴുതി അയച്ചു കൊടുക്കുമല്ലോ. ഓക്കെ, എന്നാൽ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.